ഇന്നും ആ പൂവ് വിരിഞ്ഞിട്ടുണ്ടല്ലോ. ആരെങ്കിലും ഇന്നലെ പണം വെച്ച് പ്രാർത്ഥിച്ചിട്ടുണ്ടാവും. അറിയില്ലേ നിങ്ങൾക്ക് ആ കഥ? മലമക്കാവ് ശ്രീ അയ്യപ്പ ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ ഈ ക്ഷേത്രം വരുന്നത് എൻ്റെ വീടിനടുത്ത് തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഞാൻ നിങ്ങളുമായിട്ട് ഇതൊന്ന് ഷെയർ ചെയ്യണമെന്ന് കുറേ ദിവസമായിട്ട് വിചാരിക്കുന്നു. പക്ഷേ എനിക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അങ്ങനെ ഞാൻ ഉപ്പാനോട് പറഞ്ഞപ്പോഴാണ് ഉപ്പ പറഞ്ഞത് നമുക്ക് ഞങ്ങളുടെ മെമ്പറായിട്ടുള്ള ശ്രീകണ്ഠ മാഷിൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, മാഷി അത് റെഡിയാക്കി തരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ സാറുമായിട്ട് കോണ്ടാക്ട് ചെയ്തിട്ടാണ് എനിക്കിന്നിവിടെ വരാൻ പറ്റിയിട്ടുള്ളത്. അപ്പോൾ ഏകദേശം ഒരു 5 മണി സമയത്താണ് ഞാനും മക്കളും കൂടെ വന്നിട്ടുള്ളത്. അപ്പോൾ അത്യാവശ്യം ഇങ്ങനെ ആളുകളൊക്കെ ആ സമയത്ത് ഇങ്ങനെ വരുന്നുണ്ടായിരുന്നു അമ്പലത്തിലോട്ട്. അപ്പോൾ ഈ അമ്പലത്തിൻ്റെ ഫ്രണ്ട് സൈഡിലാണ് കേട്ടോ ഞാൻ പഠിച്ചിട്ടുണ്ടായിരുന്ന സ്കൂള് വരുന്നത്, മലമക്കാവ് സ്കൂള് വരുന്നത്. അപ്പോൾ എൻ്റെ LP സെക്ഷനും UP സെക്ഷനൊക്കെ ഇവിടെ തന്നെ ആയിരുന്നു വന്നിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 7 വർഷം കണ്ടിന്യൂസ് ആയിട്ടുള്ള എൻ്റെ യാത്ര ഇതിലൂടെ ആയിരുന്നതുകൊണ്ട് തന്നെ എനിക്ക് ഈ അമ്പലത്തിനോട് ഒരു പ്രത്യേക ഒരു അറ്റാച്ച്മെൻ്റ് ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഉണ്ട് കേട്ടോ, അതില്ലാന്നല്ല ഞാൻ പറയുന്നത്. അപ്പോൾ മാക്സിമം ഇവിടുത്തെ പൂരം ഇങ്ങനെ വരുന്നത് ഒരു January 2nd Saturday ആയിട്ടാണ് ഇവിടുത്തെ പൂരം ഉണ്ടാവാറുള്ളത്. അപ്പോൾ ഈ വർഷം പിന്നെ അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുള്ളത്. അപ്പോൾ ഞാൻ വന്ന സമയത്ത് ഇവർ നല്ല സപ്പോർട്ടീവായിട്ട് തന്നെ എന്നോട് സംസാരിച്ചു, ഫുള്ളായിട്ട് എല്ലാ ഭാഗങ്ങളും കവർ ചെയ്തോളാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ മക്കളെയും കൊണ്ടായതുകൊണ്ട് തന്നെ അതുകൊണ്ട് ഉള്ളിലോട്ടൊന്നും അങ്ങനെ ഞാൻ ഇറങ്ങിയിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എല്ലാവർക്കും അറിയുന്നുണ്ടാവും നീലത്താമരയുടെ ഷൂട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ നിന്ന് തന്നെയാണ് നടന്നിട്ടുള്ളത്. ഒരു 41 വർഷം മുമ്പൊക്കെയാണ് നീലത്താമര MT വാസുദേവൻ നായർ സാർ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അതിനുശേഷം അതൊരു 2009 ആയിട്ടത് വീണ്ടും ലാൽജോ സാർ അതിൻ്റെ റീമേക്ക് എടുത്തിട്ടുണ്ട്. അപ്പോൾ നീലത്താമരയുടെ ഒരു ഇത് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു എന്താ പറയുക, അത്താഴപൂജ കഴിഞ്ഞിട്ട് നട അടക്കുന്നതിന് മുമ്പ് നടക്കൽ ആരെങ്കിലുമൊക്കെ പണം വെച്ചിട്ട് എന്തെങ്കിലും ആഗ്രഹങ്ങൾ പറയുകയാണെന്നുണ്ടെങ്കിൽ അത് എന്താ പറയുക സാധിക്കും എന്നുണ്ടെങ്കിൽ ആ പൂവ് വിരിയും, നടക്കുന്നതാണെന്നുണ്ടെങ്കിൽ ആ പൂവ് വിരിയും എന്നുള്ളതാണ് ഇവരുടെ വിശ്വാസം കേട്ടോ. അപ്പം അങ്ങനെ ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും അങ്ങനെ ഉണ്ട് എന്നാണ് ഇവർ പറയുന്നത്. അങ്ങനെ ഞാൻ ആ ഭാഗം എനിക്ക് തീരെ കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അവർ തന്നെ എൻ്റെ കയ്യിൽ നിന്ന് ഫോണ് വാങ്ങിയിട്ട് എനിക്കതൊന്ന് കവർ ചെയ്ത് തന്നു കേട്ടോ. എന്താ പറയുക, ഒരു കൊക്കറിനി പോലെ ഇതിൻ്റെ ഒരു 2 ഭാഗങ്ങളായിട്ടാണ്, വടക്ക് ഭാഗവും തെക്ക് ഭാഗത്തും ആയിട്ടാണ് ഇത് വരുന്നത് കേട്ടോ. അത് വേറെ ആയിട്ട് അവർ ഇങ്ങനെ കവർ ചെയ്തിട്ടുണ്ടായിരുന്നു, ഗ്രിൽസ് നെറ്റൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതന്നെയാണ് വലിയൊരു കാര്യം മൽമക്കാവിൻ്റെ പ്രത്യേകത. നമ്മളൊരു ജാതിയുടെ പേര് പറഞ്ഞിട്ടോ മതത്തിൻ്റെ പേര് പറഞ്ഞിട്ടൊന്നും ഇവിടെ ആരും മാറ്റം നിർത്തപ്പെടുന്നൊന്നുമില്ല, എല്ലാവരും ഈക്വലായിട്ടുള്ള മനുഷ്യർ തന്നെയാണ് ഇവിടെ ഉള്ളവർ കേട്ടോ. അത് നമുക്ക് എല്ലാവർക്കും ഇവിടെയുള്ള ആളുകൾക്കായാലും പുറത്തുനിന്ന് ഇവിടെ വരുന്നവർക്കായാലും അത് അറിയാൻ പറ്റുന്നതാണ്. ഇപ്പം ഞാൻ വന്ന സമയത്താണെങ്കിൽ കൂടെ എനിക്ക് ഫുള്ളായിട്ട് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇവർ തന്നെ ചെയ്തിട്ടുള്ളത്. പക്ഷെ നമ്മൾ വേറൊരു ജാതിയിൽ നിന്ന് വരിക എന്നുള്ള ഒരു ലെവലും ഇവർ കാണിച്ചിട്ടില്ല. അങ്ങനെ പലവരും ഇവിടെ വന്നിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. മാക്സിമം നിങ്ങളെല്ലാവരും വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടാവും, അമ്പലം അതിൻ്റെ ഭാഗങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാമെന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ പോകുന്ന വഴിയാണ് കേട്ടോ, എൻ്റെ വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ ഞാൻ ബാക്ക് ഭാഗം കൂടെ ഒന്ന് ഇവിടെ നിന്നിട്ടൊന്ന് കവർ ചെയ്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോസ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇൻഷാല്ലാ കൂടുതലായിട്ട് മൽമക്കാവിൻ്റെ പല ഭാഗങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.